ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് മുട്ട കൊണ്ടൊരു പരിപാടി നോക്കിയാലോ. മുട്ട ആക്ച്വലി ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അതിൻ്റെ വൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വെള്ള മാത്രം എടുത്തിട്ട് ഹെയർ നമ്മൾ ചെറുതായിട്ടൊന്ന് പാർട്ടിഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഈ മുട്ടയുടെ മഞ്ഞ എടുക്കുമ്പോഴായിട്ട് ഭയങ്കര ചീഞ്ഞ മണം വരുന്നത്. വൈറ്റ് മാത്രം എടുത്തു കഴിഞ്ഞാൽ മണം വരില്ല കേട്ടോ. നമുക്കെന്നിട്ട് എല്ലായിടത്തും പാർട്ടിഷൻ ചെയ്തിട്ട് പരത്തി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാജ് ചെയ്യുന്നത് ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും, ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും. ഞാൻ വീട്ടിലിരിക്കുന്ന കോലമായിട്ട് അതാണ് ഈ കൂറക്കോലെന്ന് വേറെ തോന്നരുത്. ജസ്റ്റ് എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒരു 10 to 15 മിനിറ്റ്. ഹെയർ ടിപ്സിൽ മാത്രമല്ല, ഹെയർസിലും, ദാറ്റ് മീൻസ് താഴത്തേക്കുള്ള ഹെയറിലും നമുക്ക് നന്നായിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. നല്ല ഷൈനിങ് ഒക്കെ കിട്ടും. കുറച്ചിങ്ങനെ സ്ട്രെയിറ്റ് ആയ പോലെ എനിക്ക് ഫീൽ ആയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പണ്ട് അപ്ലൈ ചെയ്യുമായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് ചെയ്യുന്നില്ല. പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ